നമസ്കാരം. വെൽക്കം ടു റിലാക്സ് ആൻഡ് യോഗ വിത്ത് ലാൽ. ഞാൻ മണിലാൽ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് യോഗാശാസ്ത്രത്തിൻ്റെ സഹായം തേടാം. അപ്പോൾ നിങ്ങളിൽ പലരും എൻ്റെ വീഡിയോ നോക്കിയിട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. സൂര്യ നമസ്കാരവും മറ്റ് ആസനങ്ങളും ദിവസവും ചെയ്യാവുന്ന പ്രാണായാമവും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയാം. എങ്കിലും അവരോട് കൂടിയിട്ട് അവരുടെ കൂടി ആരോഗ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ക്രിയ കൂടി നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ക്രിയയാണ്. യോഗശാസ്ത്രത്തിൽ ഷഡ്ക്രിയ എന്ന് പറഞ്ഞൊരു ഒന്നുണ്ട്. ഷഡ്ക്രിയകൾ, അതായത് 6 ക്രിയകളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെ ശുദ്ധീകരിക്കുന്നതിനുള്ള ക്രിയകളാണത്. ഒന്നുകൂടെ പറയാം, ആന്തരിക അവയവങ്ങളെ ശുദ്ധീകരിക്കുന്നതിനുള്ള ക്രിയയാണ്. നമ്മളിവിടെ അതിൽ 6 ഒരെണ്ണം മാത്രമാണ് ചെയ്യാൻ പോകുന്നത്. ആ സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് ആ ഒരെണ്ണം തന്നെ ധാരാളമാണ്. ബാക്കിയൊക്കെ നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഈ ഒരെണ്ണത്തിൻ്റെ പുതിയതായിട്ട് ചെയ്യാൻ പോകുന്ന ക്രിയയുടെ പേരാണ് കപാല ഭാതി എന്ന് പറയും. ആ പേര് ഒന്നും കേട്ട് പേടിക്കേണ്ട കാര്യമില്ല. കപാലം എന്ന് പറഞ്ഞാൽ തലയോട്ടി എന്നാണ്, ഭാതി എന്ന് പറഞ്ഞാൽ തിളങ്ങുക എന്നാണ് അർത്ഥം. തലയോട്ടിയെ തിളക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം മുഴുവൻ തിളങ്ങുക, നല്ല പ്രസന്നമായിട്ടിരിക്കുക. അപ്പോൾ ഈ പ്രസന്നമായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ശ്വാസഗതി കറക്റ്റായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ ഒരു കാലഘട്ടവുമായിട്ട് നമ്മുടെ ഈ കൊറോണ എന്ന് പറഞ്ഞ മഹാമാരി ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായിട്ട്, ഞാൻ വീണ്ടും പറയുകയാണ്, ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു സംഗതിയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ഈ കപാലഭാതി. ഇത് വലിയൊരു കാര്യമൊന്നുമല്ല, വളരെ നിസ്സാരമായൊരു സംഗതിയാണ്. അത് ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. കടുത്ത പനിയോ അതുപോലുള്ള മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ളപ്പോൾ മാത്രം ചെയ്യരുതെന്നേ ഉള്ളൂ. അല്ലാതുള്ള സമയത്തൊക്കെ നമുക്ക് ചെയ്യാം. ഇതൊരു പ്രിക്കോഷനായിട്ട്, അതായത് നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിനുള്ളൊരു സംഗതിയാണ് ഇത്. ഈ ക്രിയ ചെയ്യുന്ന മൂലം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശ്വാസനാളം ക്ലീൻ ആകുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു ക്ലീനിങ്, ഒരു ക്ലെൻസിങ് പ്രോസസ്സാണ് ശരിക്കും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലുള്ള ആ അഴുക്കുകളൊക്കെ പുറത്തേക്ക് പോരും. അതേപോലെ ശ്വാസനാളം വളരെ ക്ലിയറാക്കി വയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണിത്. പിന്നെ രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ശരിയാവണ്ണം പുറത്തേക്ക് തള്ളിക്കളയാനായിട്ട്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ, അത്യാവശ്യം മാത്രമേ പുറത്തേക്ക് പോകുന്നുള്ളെങ്കിൽ പോലും നമ്മൾ മാസ്ക് വയ്ക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ മാസ്ക് വയ്ക്കുന്ന സമയത്തെന്ന് പറയുമ്പോൾ ശ്വാസോച്ഛ്വാസ നിരക്ക് കറക്റ്റ് അല്ലാതാകുന്നു. അതായത് നമ്മളെ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിൻ്റെ അളവും പുറത്തേക്ക് പോകുന്ന അളവും തമ്മിൽ വ്യത്യാസം വരും. അഥവാ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നു. കാര്യം മനസ്സിലാകുന്നുണ്ടല്ലോ, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ മുഴുവൻ പുറന്തള്ളിക്കളയാനായിട്ടാണ് ഈ ഒരു ക്രിയ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് ക്രിയയിലേക്ക് കിടക്കാം. എന്നോടൊപ്പം വരിക. സംഭവം വളരെ സിമ്പിളാണ്. നേരത്തെ പറഞ്ഞ പോലെ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. ദീർഘമായൊരു ശ്വാസം എടുക്കുക. അപ്പോൾ ആ ശ്വാസം എടുക്കുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു മെഡിറ്റേഷൻ ഒക്കെ കൊടുക്കാം. നല്ല മനസ്സിങ്ങനെ ശാന്തമാക്കി വയ്ക്കുക. മനസ്സും ശരീരവും ശാന്തമായി കഴിയുമ്പോൾ നമുക്ക് ആ ക്രിയയിലേക്ക് കിടക്കാം. ശാന്തത, ആ മെഡിറ്റേഷൻ എന്ന് പറയില്ല നമ്മൾ. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ളതല്ല, ചിന്തകൾ നമ്മളെ നിയന്ത്രിക്കാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. മനസ്സിലാക്കുക. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ചിന്തകളെ നിയന്ത്രിക്കാൻ വേണ്ടി അല്ല ഒരിക്കലും. ചിത്തവൃത്തി നിരോധ എന്ന് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. മനസ്സിലെ ചിന്തകളെ നിരോധിക്കുകയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ മനസ്സിലെ ചിന്തകളെ നിയന്ത്രിക്കുകയല്ല ചെയ്യുന്നത്. ആ ചിന്തകൾ നമ്മളെ നിയന്ത്രിക്കാൻ അനുവദിക്കാതിരിക്കുക. പല ചിന്തകളുമാണല്ലോ നമ്മളെ നിയന്ത്രിക്കുന്നത്. നമ്മൾ ആ ചിന്തകളുടെ പുറകെ പോകുന്നതുകൊണ്ടാണല്ലോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആ ചിന്തകളെ നമുക്കിങ്ങനെ വിട്ടുകൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ചുമ്മാ അതൊന്ന് കണ്ണടച്ചിരുന്നാൽ മതി. കണ്ണടച്ചൊന്നിരിക്കുക. എല്ലാവരും ഒന്ന് കണ്ണടച്ചിരുന്ന് നോക്കി. എല്ലാവരും കണ്ണടച്ച്, ഞാൻ പറയുന്നത് മാത്രം കേട്ടുകൊണ്ടിരിക്കുക. ഓക്കെ അല്ലേ? റെഡി? കമോൺ. കണ്ണടച്ച് വയ്ക്കുക. തലയുടെ ഇരുവശങ്ങളും ശ്രദ്ധിക്കുക. മുഖം, നെറ്റി, പുരുകങ്ങളെല്ലാം അയച്ചിട്ടു. കൈകൾ അയച്ചിട്ടു. ഷോൾഡർ അയച്ചിട്ടു. നെഞ്ച്, വയറ്, അരക്കെട്ട് എല്ലാം അയച്ചിട്ട് ഒന്നിരിക്കുക. ശ്വാസഗതിയിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. വയറിൻ്റെ ചലനത്തിൽ ശ്രദ്ധിച്ചാൽ മതി. ശ്വാസം എടുക്കുമ്പോൾ ഉയർന്നു വരുന്ന വയറ്, ശ്വാസം വിടുമ്പോൾ താഴ്ന്നു പോകുന്ന വയറ്, അതിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. കൈകളൊന്ന് തൊഴുത് പിടിക്കുക. നെഞ്ചിന് മുന്നിൽ നല്ലൊരു പ്രാർത്ഥന മനസ്സിൽ, നിങ്ങളുടെ ഇഷ്ട ദൈവമേതോ അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ദൈവമേതോ, നിങ്ങളുടെ മത ആചാരങ്ങൾക്കനുസരിച്ചുള്ള ദൈവത്തെ മനസ്സിൽ കാണുക. അതനുസരിച്ച് പ്രാർത്ഥന ചൊല്ലുക. നല്ല നല്ല വചനങ്ങളോ നല്ല നല്ല മൂലമന്ത്രങ്ങളോ ഒക്കെ ചൊല്ലുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥന വളരെ നല്ലതാണ്. മനസ്സിനെ ശാന്തമാക്കാൻ ഏറെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ മനസ്സ് ശാന്തമായി കഴിയുമ്പോൾ പതുക്കെ കൈകളൊന്ന് താഴ്ത്തി വെച്ചിട്ട് കണ്ണുകൾ തുറന്നു വരിക. എല്ലാവരും തുറന്ന് നല്ലൊരു ചിരിയോടുകൂടി തുറക്കുക കണ്ണുകൾ. യെസ്, ആ ചിരിയോടുകൂടി ഇരുന്നിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ കപാലഭാതി ചെയ്തു തുടങ്ങാം. നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ക്രിയ അതാണ്.
കപാലഭാതിയാണ്. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് നേരെ ഇരിക്കുക, ദീർഘമായൊരു ശ്വാസം എടുക്കുക. ഞാൻ പറയുന്ന പോലെ ചെയ്തോളൂ. ദീർഘമായി ശ്വാസം എടുത്തു, അതുപോലെ തന്നെ ശ്വാസത്തെ പുറത്തേക്ക് വിട്ടു. എഗെയിൻ ദീർഘമായ ഒരു തവണയുടെ ശ്വാസം എടുത്തു, പതുക്കെ പുറത്തേക്ക് വിട്ടു. ഇപ്പോൾ 2 പ്രാവശ്യം നമ്മൾ ശ്വാസം എടുത്തു. ഇനി 3ാമത്തെ തവണ ശ്വാസം എടുത്തിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടോളണം. ഇത് ചെയ്യുന്ന രീതി ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുക ഇത്രയേ ഉള്ളൂ. നമ്മുടെ മൂക്കിലേക്ക് ഒരു കരട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു നമുക്ക് മൂക്കിലൊരു ഇറിറ്റേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എന്താ ചെയ്യാറുള്ളത്? അത് തന്നെ, യെസ്, ഇങ്ങനെ ഒന്ന് ചീറ്റിക്കളയും പെട്ടെന്ന്, അല്ലേ? പിന്നീടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൈ കൊണ്ടോ ഇങ്ങനെയൊക്കെ തിരുമ്മിയൊക്കെ കളയുന്നത്. പെട്ടെന്ന് നമ്മുടെ കൈ രണ്ടും ഫ്രീ അല്ലെങ്കിൽ പോലും നമുക്ക് ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണിത്. ഒന്നിങ്ങനെ ചീറ്റിക്കളയും. ഇത് തന്നെ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. അത് ഒരു പ്രത്യേക താളത്തിൽ ചെയ്യുന്നുണ്ട് മാത്രം. ആ ഒരു താളത്തിൽ, അതായത് 1 സെക്കൻഡിന് 1 എന്ന കണക്കിൽ ഈ നിശ്വാസം ചെയ്യുന്നു. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യുക, മനസ്സിലായല്ലോ? ഇത് ഞാനിങ്ങനെ കാണിച്ചത് ആ 1 സെക്കൻഡിന് ഇത് കാണിക്കാൻ വേണ്ടി. നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ഈ ഞൊടിക്കേണ്ട കാര്യമില്ല, മനസ്സിൽ എണ്ണിയാൽ മതി. മനസ്സിൽ എണ്ണുന്നത് എങ്ങനെയായിരിക്കണം? 1 സെക്കൻഡിൽ എന്ന് പറയുമ്പോൾ 1 വെച്ചിട്ട് ഒരു 30 തവണ ചെയ്യുക, അല്ലെങ്കിൽ 30 സെക്കൻഡ് നേരം ഒരു ട്രിപ്പിൽ ചെയ്യുക, ഒരു റൗണ്ട്. അത് കഴിഞ്ഞിട്ട് ദീർഘമായ ഒരു ശ്വാസം എടുത്ത് വീണ്ടും പുറത്തേക്ക് വിടുക. അടുത്ത ചെയ്യുമ്പോൾ വീണ്ടും ഒരു 30 എണ്ണം ചെയ്യുക. ഇങ്ങനെ 3 സെറ്റായിട്ട് ചെയ്യുക. 3 സെറ്റായിട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ കണ്ണടച്ചിരുന്നിട്ട് ഒരു ധ്യാനത്തിലേക്ക് വീണ്ടും പോകാം. എന്നിട്ട് മനസ്സിന് വീണ്ടും പ്രാർത്ഥന വേണമെങ്കിൽ പ്രാർത്ഥനയാകാം. അതിനുശേഷം പതുക്കെ കണ്ണ് തുറക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഞാനത് ഒരു റൗണ്ടൊന്ന് കാണിച്ചു തരാം. 30 എണ്ണത്തിൻ്റെ ഒരു റൗണ്ടൊന്ന് കാണിച്ചു തരാം. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം നമുക്ക് മൂക്കിൽ ജലദോഷമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ മൂക്കിൽ നിന്ന് ഇങ്ങനെ ആ ഒലിപ്പ് വരാം. അപ്പോൾ തുടച്ച് കളയുക, വീണ്ടും ചെയ്യുക. ചിലപ്പോൾ ചുമ വന്നിരിക്കും, ചെറിയ തരത്തിലുള്ള ചുമ. അപ്പോൾ ആ ചുമയൊക്കെ മാറ്റിയിട്ട് ചുമയൊന്ന് മാറ്റിച്ച് കുറച്ച് വെള്ളം കുടിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് വീണ്ടും ചെയ്യണം. അത് നിർത്തിക്കളയരുത്. 3 റൗണ്ട് നിർബന്ധമായിട്ട് ചെയ്യണം. 30 വീതമുള്ള 3 റൗണ്ട്. അപ്പോൾ ഒരു റൗണ്ട് ഞാൻ കാണിച്ചു തരാം. ചെയ്യേണ്ട ഇങ്ങനെയാണ്. കൈകളൊക്കെ അയച്ചിടുക, നല്ല സ്വസ്ഥമായിട്ടിരുന്നു. ദീർഘമായി ശ്വാസം എടുക്കുകയാണ് ഞാൻ. ദീർഘമായി ശ്വാസം എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടു. എഗെയിൻ ഒന്നുകൂടെ ശ്വാസം എടുത്തു, പുറത്തേക്ക് വിട്ടു. 3ാമത്തെ തവണ ഞാൻ ശ്വാസം എടുത്തിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. നോക്കിക്കോളാം. ശ്വാസം മുഴുവൻ പുറത്തേക്ക് വിട്ടിട്ട് ശാന്തമായൊന്നിരിക്കുക. ശ്വാസം മുഴുവൻ പുറത്തേക്ക് വിട്ടിട്ട് ശാന്തമായൊന്നിരിക്കുക. ഇതുപോലെ 3 റൗണ്ട് ചെയ്യുക. ആ 3 റൗണ്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ നെറ്റിയിലുള്ള ആ നെറ്റിയുടെ ഉൾഭാഗത്തുള്ള സൈനസ് ക്യാവിറ്റിയൊക്കെ ക്ലീൻ ആക്കാൻ ചെയ്യുന്നു. അപ്പോൾ സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് വരെ ഇത് ഗുണം ചെയ്യുന്നു. സൈനസൈറ്റിസ് നമ്മുടെ നെറ്റിയുടെ ഉൾഭാഗത്ത്, ഈ കണ്ണിൻ്റെ ഇവിടെ ഒക്കെ സൈനസ് ക്യാവിറ്റികളുണ്ട്. അവിടെയൊക്കെ ഇരിക്കുന്ന അനാവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ പുറന്തള്ളിക്കളയാണ് ചെയ്യുന്നത്. വളരെ നല്ലൊരു ക്ലെൻസിങ് പ്രോസസ്സാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം പറഞ്ഞോട്ടെ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഡോണ്ട് മൈൻഡ് ടു സബ്സ്ക്രൈബ് ദിസ് ചാനൽ. ദയവേത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആ സബ്സ്ക്രിപ്ഷൻ ബട്ടൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണുണ്ട്. ആ ബെൽ ബട്ടണിലൊന്ന് തൊട്ട് കഴിയുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഞങ്ങൾ ഓരോ ദിവസവും പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എനിക്കിപ്പോൾ ഏകദേശം ഒരു 2000-നടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇതുപോലെ ചെയ്തിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ വെറുതെ ഒരു പേരിന് വേണ്ടി മാത്രം സബ്സ്ക്രൈബ് ചെയ്യാതെ അതിനോടൊപ്പമുള്ള ഓൾ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ വീഡിയോയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും വ്യൂവേഴ്സ് ആകും. ഇത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന് നിങ്ങളുടെയും കൂടി സപ്പോർട്ട് വേണം. നമുക്ക് ഒരു സുഹൃത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഏതെന്ന് ചോദിച്ചാൽ ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ ഒരല്പസമയം, ആ വ്യക്തിയെ കേൾക്കാനുള്ള ഒരല്പസമയം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ കാണിച്ച ആ സന്മനസ്സിന് വളരെ നന്ദി. നിങ്ങൾ പറയുന്നത് ഞാനും കേൾക്കാം. എങ്ങനെ കേൾക്കാൻ പറ്റും? നിങ്ങളുടെ കമൻറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. അങ്ങനെയല്ലേ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ
നമുക്കൊരു പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ മുന്നോട്ട് പോകാം. വളരെ നല്ലൊരു ഗുണം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്തായാലും എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ലോക സമസ്ത സുഖിനോ ഭവന്തു.